हरे कृष्णा। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदामह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं सागरजातं सहगणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं वरजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताक स्वामिनिधि नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरकथादामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेशा गोपिका कान्ता राधा कान्त नमोऽस्तुते तप्त काञ्चन गौरङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശിഷ്യാദാ ഗോവിന്ദ് മന്ദിർ സ്കൂളിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമ്മൾ എടുക്കുന്നത് ഈശോപനിഷത്ത് മന്ത്രം 3. അപ്പൊ ഇതിനു മുമ്പേ എടുത്ത ശ്ലോകങ്ങളിലേക്ക് അർത്ഥം അറിയോ, ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? നമ്മൾ ആദ്യം ധ്യാന ശ്ലോകം എടുത്തു. ഹരേ കൃഷ്ണ. ഞാൻ തന്നെ പറയുന്നത് എല്ലാരും പറയും, നമ്മൾ പഠിച്ചവരല്ലേ. ഹരേ കൃഷ്ണ. ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഉച്ചിരിക്കല്ലേ. ഹരേ കൃഷ്ണ. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അത് ഭഗവാനാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ഞാൻ ധ്യാന ശ്ലോകം ചോദിച്ചത് ആദ്യത്തെ നമ്മൾ എടുത്തത് ധ്യാന ശ്ലോകം അല്ലേ? പരമദിവ്യോത്തമപുരുഷൻ ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അതറിയാം. ഭഗവാന് പൂർണ്ണനാണ്. അതായത് എന്താ, അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണതയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. അതെ. അടുത്ത ശ്ലോകം എന്താണ്? ഈശാവാസ്യമിതം സർവം. ഇതിന്റെ മീനിങ് എന്താണ്? ഈശാവാസ്യമിതം സർവം സർവം തേന തിക്തേന പുഞ്ചീത മാകുട്ടസ്യ സുത്തനം. എന്താ ഇതിന്റെ മീനിങ്? പ്രപഞ്ചത്തിലുള്ള എല്ലാ ഉടമസ്ഥയിലുള്ളതാണ്. സർവചരാചരങ്ങൾ ഈശ്വരന്റെ ഉടമസ്ഥയിലുള്ളതാവുന്നു. അതിനാൽ ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടതുമാണ്. ഒരുവൻ തനിക്കായി നീക്കിയിട്ടിരിക്കുന്ന വസ്തുവിനെ മാത്രം സ്വീകരിക്കുക. അതായത് മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. അർഹതപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. ഭഗവാന്റെ ആണല്ല അല്ലെ. ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ പോലും നമ്മളെ എന്താ പറയാ, നമ്മുടെ അടുത്ത് തന്നിരിക്കുന്നത്, നമ്മുടെ സിറ്റുവേഷൻസ്, നമുക്ക് ബുദ്ധി ഒക്കെ തന്നിരിക്കുന്ന ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. നമുക്ക് എന്താണോ അർഹതയുള്ളത് അത് മാത്രം നമ്മൾ സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കാതിരിക്കുക എന്ന് പറഞ്ഞു. ഇനി കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞു തന്നത്? കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം എന്താണ് പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത്? അതായത് നമ്മള് 100 വർഷം 100 കണക്കിന് ജീവിക്കാൻ ആഗ്രഹിക്കാതെ ഈ രീതിയിൽ, അതായത് എങ്ങനെയാണോ ഈശാവാസ്യമിതം സർവം എന്ന് പറയുന്ന ആ ഒരു ശ്ലോകത്തിൽ പറഞ്ഞതിന് പ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തി, ഭഗവത് ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആയുസ് എത്ര വേണമെങ്കിലും ആഗ്രഹിക്കാം എന്നാണ് പറയുന്നത് അല്ലെ. 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. അതിലൊരു
തെറ്റുമില്ല. അതുകൊണ്ട് അയാള് കർമ്മബന്ധനങ്ങളാൽ തളയ്ക്കപ്പെടുന്നില്ല. അതെ അതെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. അതായത് നമുക്ക് ഭക്തിത്വ സേവനം ചെയ്യാൻ മാത്രമാണ് നമുക്ക് ഓപ്ഷൻ ഉള്ളൂ. വേറെ ഓപ്ഷൻസ് ഒന്നും നമുക്കില്ല, നമ്മുടെ മുന്നിലില്ല എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത 3-ാമത്തെ മന്ത്രം എടുക്കാം. അസൂയ നാമത്തെ ലോക ചൊല്ലട്ടെ. എന്റെ ഇടയ്ക്ക് ഒരാൾ ചെന്ന് ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം ഒരു പ്രാവശ്യം. അസൂര്യ നാമത്തെ ലോക അസൂര്യാനാമതേ ലോക അന്ധേന തമസാവൃതാഃ അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രീത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ. വിവർത്തനം. ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാകും. എന്താ ഈ ശ്ലോകത്തിൽ പറയുന്നത്? ഏതൊരു വ്യക്തി ആവട്ടെ ആത്മഹന്താവായാൽ, എന്താണ് ആത്മഹന്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ആത്മാവിനെ ഹനിക്കുന്നവൻ. അത് ആര് തന്നെ ആയാലും അയാൾ എങ്ങോട്ട് പോകണമെന്നാ പറയുന്നത്? ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാകൂ. അപ്പോ നമ്മള് അത്തരത്തിലുള്ള ലോകത്തിൽ നമ്മള് ആത്മഹന്താവാകണമെങ്കിൽ ആണെങ്കിൽ എന്താണ് ഈ ആത്മഹന്താവ് പറഞ്ഞു കഴിഞ്ഞാല്? ആത്മാവിനെ നശിപ്പിക്കുന്നവൻ. ആത്മാവിന് എപ്പോഴാണ് നാശം സംഭവിക്കുന്നത്? ആത്മാവിന് എന്തുകൊണ്ടാണ് നാശം സംഭവിക്കുന്നത്? എപ്പോഴാണ് അത് സംഭവിക്കുന്നത്? നമ്മൾ ആത്മാവിനെ തിരിച്ചറിയാതെ ഈ ശരീരബോധത്തിൽ മാത്രം നിൽക്കുമ്പോ ആത്മാവിന് എന്ത് സാധിക്കുന്നില്ല? ആത്മാവിന് എന്താ ഏറ്റവും ഇഷ്ടം? ഭഗവാനോട് ചേർന്നിരിക്കാനാണ്, അല്ലെ? പരമാത്മാവായിട്ടുള്ള ഭഗവാനോട് ചേർന്നിരിക്കാനാണ് ആത്മാവിന് ഇഷ്ടം. പക്ഷെ ഈ ആത്മാവിനെ പരിഗണിക്കാതെ ഞാൻ ഈ ശരീരമാണെന്ന് വിചാരിച്ചുകൊണ്ട് ആത്മാവിന് ഒന്നും കൊടുക്കാതെ, നമ്മള് ഭഗവത്ഗീതയിൽ ഒരു ഉദാഹരണം പറയാറുണ്ട്. ഒരു പക്ഷി കൂടിനകത്തിരിക്കുന്ന ഒരു പക്ഷിക്ക് ആഹാരം കൊടുക്കാതെ പക്ഷി കൂടിനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്മൂമ്മയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ലെവൽ 1 ക്ലാസ്സിൽ നമ്മൾ അങ്ങനെ ഒരു സ്ലൈഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സ്വർണ്ണ കൂട്ടില് പെയിന്റ് അടിച്ചോണ്ടിരിക്കുകയാണ്, അതിനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കൂട്ടിലിരിക്കുന്ന പക്ഷി ചത്തുപോയി, അല്ലെ? അതുപോലെയാണ് നമ്മുടെ ഈ ഭൗതികമായ ശരീരത്തിന് വേണ്ടുന്നതൊക്കെ നമ്മൾ ചെയ്യും, അല്ലെ? എനിക്ക് നല്ല കാഴ്ച കാണാൻ ഇഷ്ടമാണ്, അത് നമ്മുടെ കണ്ണിന് കാണിച്ചു കൊടുക്കും, അല്ലെ? നല്ല ആഹാരം കഴിക്കാൻ നാവിന് ഇഷ്ടമാണ്, ധാരാളം കഴിക്കും. പിന്നെയോ നമുക്ക് നല്ല പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്, നമ്മൾ കേൾക്കും. പക്ഷെ നമുക്ക് ഈ ജ്ഞാനേന്ദ്രിയ ഹരേ കൃഷ്ണ അപ്പോ നമുക്കറിയാം, നമ്മള് ജ്ഞാനേന്ദ്രിയം കർമ്മേന്ദ്രിയം എന്നൊക്കെ പറയും, അല്ലെ? എന്താ ഈ ജ്ഞാനേന്ദ്രിയം? എന്തുകൊണ്ടാണ് അത് ജ്ഞാനേന്ദ്രിയം എന്ന് പേരിട്ടിരിക്കുന്നത്? ജ്ഞാനം സ്വീകരിക്കാനാണ് ആ ഇന്ദ്രിയം നമുക്ക് തന്നിരിക്കുന്നത്. പക്ഷെ നമ്മള് ആ ജ്ഞാനം മാത്രം സ്വീകരിക്കില്ല, പിന്നെ എന്ത് ചെയ്യും? അതിനെ ആസ്വദിക്കാനുള്ളതൊക്കെ നമ്മൾ കൊടുക്കും, അല്ലെ? അങ്ങനെയുള്ളവരൊക്കെ എന്താ ചെയ്യുന്നത്? ശരിക്കും ആത്മഹന്താവായിട്ട് മാറുക ചെയ്യുന്നത്, അല്ലെ? അത് ഏതൊരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തി എങ്ങോട്ട് പോകുന്ന പറയുന്നത്? ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേരുന്നു എന്ന് പറയുന്നു, അല്ലെ? നമുക്ക് ഭാവാർത്ഥം വായിക്കാം. ആർക്കാ വായിക്കാൻ പറ്റുക? ആരെങ്കിലും ഹാൻഡ് റൈസ് ചെയ്യുന്നുണ്ടോ? ഞാൻ വായിച്ചോട്ടെ മാതാജി? ഇതില് ഹാൻഡ് റൈസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല മാതാജി. എന്താ പറ്റാത്തെ? ഹാൻഡ് റൈസ് ചെയ്യുന്നത് എങ്ങനെയാ ഇതില് കാണുന്നില്ല. അത് നമ്മള് അവിടെ ഹാൻഡ് റൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, റിയാക്ട് എന്നോ അങ്ങനെ എന്തോ ആണ്. പോലത്തെയാണോ? ലവ് ചിഹ്നം പോലത്തെ പാർട്ടിന്റെ? മാതാജി വായിച്ചോളൂ. 2 പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ചുമതലാബോധം കാരണം മനുഷ്യജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കുന്നു. ഈ ചുമതലാബോധമുള്ളവരും അതനുസരിച്ച് തന്നെ പ്രവർത്തിക്കുന്നവരും സുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. ഈ ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരെ അസുരന്മാരെന്ന് വിളിക്കുന്നു. പ്രപഞ്ചത്തിൽ ഈ 2 തരം ജനങ്ങളാണുള്ളത്. സുരന്മാർ സദാസമയവും പരമപുരുഷനായ വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നുവെന്ന് ഋഗ്വേദം പ്രസ്താവിക്കുന്നു. അവരുടെ മാർഗം സൂര്യപഥം പോലെ പ്രകാശമാനമാണ്.
ആത്മാവിന് മനുഷ്യജന്മം ലഭിക്കുന്നത് ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നടക്കുന്ന പരിണാമത്തിന്റെയും ദേഹാന്തരപ്രാപ്തിയുടെയും ഫലമായിട്ടാണെന്ന് ബുദ്ധിമാന്മാരായ ജനങ്ങൾ എപ്പോഴും ഓർക്കേണ്ടതാണ്. ഈ ഭൗതിക ലോകത്തെ ചിലപ്പോൾ സമുദ്രത്തോട് ഉപമിക്കാറുണ്ട്. മനുഷ്യ ശരീരത്തെ ഈ സമുദ്രം തരണം ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഘനരൂപത്തിലുള്ള തോണിയോട് ഉപമിക്കപ്പെടുന്നു. വൈദിക സാഹിത്യങ്ങളെയും ആചാര്യന്മാരെയും സമർത്ഥരായ കടത്തുകാരോട് ഉപമിക്കാം. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റിനോടും ഉപമിക്കുന്നു. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകനായി കണക്കാക്കാം. ആത്മാവിനെ അവഗണിക്കുന്നവൻ അങ്ങേയറ്റം അജ്ഞാനാന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രവേശിച്ച് നിരന്തരമായി ക്ലേശിക്കാൻ വിധിക്കപ്പെടുന്നു എന്ന് ശ്രീ ഈശോപനിഷത്ത് വ്യക്തമായ ഭാഷയിൽ താക്കീത് നൽകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ചുമതലാബോധം കാരണം മനുഷ്യ ജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കുന്നു. അതായത് നമുക്ക് എന്തുകൊണ്ട് അവബോധമുണ്ട് അല്ലെ? മൃഗങ്ങൾക്ക് ഈ അവബോധമില്ല. അപ്പൊ നമുക്ക് എന്താണ് ചെയ്യാൻ? ചുമതലാബോധം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണ് അല്ലെ? യഥാർത്ഥത്തിൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്താണ്? സവൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിർ അധോക്ഷതി. നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അല്ലെ? അത്തരത്തില് ചുമതലാബോധത്തോടെ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളിനെ സുര, അതായത് ദൈവീക പ്രകൃതിയുള്ളവർ, സുരന്മാർ എന്ന് പറയുന്നു. അതല്ലാതെ അതായത് അതിന് എഗൻസ്റ്റ് ചെയ്യുന്നവരെ, ായവരെ അസുര പ്രകൃതിയുള്ളവരെന്ന് പറയുന്നു അല്ലെ? അസുരന്മാർ എന്ന് വിളിക്കുന്നു എന്നിവിടെ വ്യക്തമായി പറയുന്നു. അപ്പോ സുരന്മാർ സദാസമീപം പരമപുരുഷനായ വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നുവെന്ന് ഋഗ്വേദം പ്രസ്താവിക്കുന്നു. സുരന്മാരായിട്ടുള്ള വ്യക്തികള് അവര് സാത്വികരായിട്ടുള്ള ആളുകളാണ് അല്ലെ? അവര് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അവരുടെ മാർഗം സൂര്യപഥം പോലെ പ്രകാശമാനമാണ്. അപ്പൊ അത്തരത്തിലുള്ള സുരന്മാരായിട്ടുള്ള ആളുകളുടെ പദം എന്ന് പറയുന്നത് പ്രകാശമാനമായിട്ടുള്ള സൂര്യന്റെ പോലെ പ്രകാശമാനമായിട്ടുള്ളതാണ് അവരുടെ മാർഗം എന്ന് പറഞ്ഞു തരുന്നു. ഇനി അടുത്ത പാരഗ്രാഫ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാരഗ്രാഫാണ്. ഇവിടെ എന്താ പറയുന്നത്? നമുക്ക് എത്ര ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്? 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത് അല്ലെ? അങ്ങനെ ഉള്ള മനുഷ്യ ജന്മം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഈ ഓരോന്നിനോട് ഉപമിച്ചിട്ടുണ്ടല്ലോ. ഈ ഭൗതിക ലോകത്തെ സമുദ്രത്തോട് ഉപമിച്ചതായിട്ട് ഇവിടെ പറയുന്നു അല്ലെ? വലിയൊരു സമുദ്രമാണ്. ഈ സമുദ്രം ത്രാണനം ചെയ്യാൻ അല്ലെങ്കിൽ സമുദ്രത്തെ കടക്കാൻ എന്താണ് നമുക്ക് വേണ്ടത്? ഒരു തോണി വേണം. അതിനുള്ള തോണിയാണ് നമ്മുടെ ശരീരം എന്നാണ് പറയുന്നത്. മനുഷ്യ ശരീരത്തെ സമുദ്രം തരണം ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ള ഘനരൂപത്തിലുള്ള തോണിയോട് ഉപമിക്കപ്പെടുന്നു. അതായത് നമ്മുടെ ഈ ഒരു ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു വലിയ വിശാലമായ സമുദ്രമാണ്. ആ സമുദ്രത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു തോണിയാണ് നമ്മുടെ ഒരു മനുഷ്യന്റെ ശരീരം. മറ്റാരുടെയല്ല, മനുഷ്യന്റെ ശരീരം പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള തോണിയാണ് ഈ ഭൗതിക ലോകത്തെ പുറത്ത് കടക്കാനായി. ഇനിയോ വൈദിക സാഹിത്യങ്ങളെയും ആചാര്യന്മാരെയും സമർത്ഥരായ കടത്തുകാരോട് ഉപമിക്കാം. അതായത് നമുക്ക് വരുന്ന ആധ്യാത്മിക ആചാര്യൻ, അതുപോലെ വൈദിക സാഹിത്യങ്ങള്, ഇതൊക്കെ നമ്മുടെ കടത്തുകാരനായിട്ടാണ് വരുന്നത്. അതായത് നമ്മളെ അങ്ങോട്ട് കടത്തണമെങ്കിൽ തോണി മാത്രം പോരാ അല്ലെ? തോണി തുഴയാനുള്ള ആളും വേണം. അങ്ങനെയുള്ള കടത്തുകാരനായിട്ടാണ് ആധ്യാത്മിക ആചാര്യനും വൈദിക സാഹിത്യങ്ങളും വരുന്നത്. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റിനോടും ഉപമിക്കുന്നു. അപ്പോൾ നമ്മുടെ സവിശേഷതകള്, മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകളാണ് നമ്മുടെ കാറ്റ് പോലെ നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മൾ ഏത് ക്വാളിറ്റിയിലാണോ ഇരിക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തി വരുന്നത് അല്ലെ? അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ സവിശേഷതകള് അത് നമ്മുടെ അനുകൂലമായ കാറ്റിനോടും ഉപമിക്കുന്നു. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്ന പക്ഷം അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകനായി കണക്കാക്കാം. അപ്പൊ ഇതെല്ലാ സൗകര്യങ്ങളും ആര് തരുന്നു? ഭഗവാൻ തരുന്നു അല്ലെ? ഒരു മനുഷ്യ ശരീരം തരുന്നു, നമ്മളെ പുറത്ത് കടത്താൻ വൈദിക സാഹിത്യങ്ങളും അതുപോലെ ആധ്യാത്മിക ആചാര്യനെയും ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് അയക്കുന്നു. എന്നിട്ട് ഇതിനെയൊക്കെ റിജക്ട് ചെയ്തിട്ട് എന്റെ ഇന്ദ്രിയ സുഖങ്ങൾ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഞാൻ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ വ്യക്തി ആരാണ്?
ആത്മഹന്താവാണെന്ന് മനസ്സിലാക്കാം. ആത്മഹന്താവ് അഥവാ ആത്മനാശകനായി കണക്കാക്കാം. ആത്മാവിനെ അവഗണിക്കുവാൻ അങ്ങേയറ്റം അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രവേശിച്ച് നിരന്തരമായി ക്ലേശിക്കാൻ വിധിക്കപ്പെടുന്നു. അപ്പോ അത്തരത്തിലുള്ള വ്യക്തി ക്ലേശാർഹനാണ് അല്ലെ, ആ വ്യക്തി ബുദ്ധിമുട്ടാൻ വിധിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് എന്ന് ഈശോപനിഷത്ത് വ്യക്തമായ ഭാഷയിൽ താക്കീത് ചെയ്യുന്നു. മനുഷ്യ ജീവിതത്തിലെ ചുമതലാബോധ കാരണമാണ് മനുഷ്യൻ മൃഗത്തിൽ നിന്ന് ഭിന്നമായി പ്രവർത്തിക്കാനുള്ള കാരണം. പ്രപഞ്ചത്തിൽ 2 തരം ജനങ്ങളാണുള്ളത്, സുരന്മാരും അസുരന്മാരും. സുരന്മാർ എന്താ ചെയ്യുന്നത്? ചുമതലാബോധമുള്ളവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരും സുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. സുരന്മാർ സദാസമയവും വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു എന്ന് ഋഗ്വേദം പറയുന്നു. അസുരന്മാർ ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരെ അസുരന്മാരെന്ന് വിളിക്കുന്നു. ഇവിടെ കമ്പാരിസൺ വ്യക്തമായിട്ട് വരച്ചു കാണിക്കുവാണ്. ഒരു മനുഷ്യ ശരീരം സമുദ്രം തരണം ചെയ്യാൻ കടക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ബോട്ടാണ്. ഭൗതിക പ്രപഞ്ചമാണ് സമുദ്രം. വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും വിശുദ്ധരായ അധ്യാപകരും ഒക്കെ വിദഗ്ധരായ തോണിക്കാരോട് ഉപമിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങൾ അനുകൂലമായ കാറ്റിനോടും ഉപമിച്ചിരിക്കുന്നു. ആത്മഹന്താവ് അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് പോകുമെന്ന് ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കാൻ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തത് അജിത മാതജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പന്നി, നായകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ മുതലായ ജീവികൾക്ക് ഭൗതിക ആവശ്യങ്ങൾ നമ്മളെ പോലെ തന്നെ പ്രധാനമാണ്. എന്നാൽ ഈ മൃഗങ്ങൾ ഭൗതികമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നത് മലിനവും അസന്തുഷ്ടികരവുമായ സാഹചര്യത്തിലാണ്. മനുഷ്യജന്മം മൃഗജന്മത്തേക്കാൾ പ്രാധാന്യമുള്ളതും മൂല്യമേറിയതുമായതിനാൽ പ്രകൃതി നിയമത്താൽ സുഖകരമായ മനുഷ്യന് ജീവിതത്തിന് ആവശ്യമുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നു. പന്നിയെയും ഇതര മൃഗങ്ങളെയും അപേക്ഷിച്ച് മനുഷ്യന് എന്തുകൊണ്ടാണ് മെച്ചപ്പെട്ട ജീവിതം ലഭിച്ചത്? എന്തുകൊണ്ട് ഉന്നതസ്ഥാനീയനായ ഒരു ഉദ്യോഗസ്ഥന് ഒരു സാധാരണ ഗുമസ്തനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ നൽകപ്പെടുന്നു? ഈ ചോദ്യത്തിനുള്ള ഉത്തരം സ്ഥാനീയനായ ഉദ്യോഗസ്ഥൻ ഉന്നത സ്വഭാവമുള്ള ചുമതല നിർവഹിക്കുന്നുവെന്നതാണ്. വിശക്കുമ്പോൾ വയർ നിറയ്ക്കുക എന്ന വ്യാപാരത്തിൽ മാത്രം മുഴുകിക്കഴിയുന്ന മൃഗങ്ങളെക്കാൾ മനുഷ്യജന്മം സിദ്ധിച്ച ഒരാൾക്ക് ഉന്നതമായ ചുമതലകൾ നിർവഹിക്കാനുണ്ട്. എന്നിരിക്കെ ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിഷ്കൃത മൃഗമായ ഒരു ആധുനിക മനുഷ്യനെ സമീപിച്ച് ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയനുസരിച്ച് സംസാരിക്കുമ്പോൾ അയാൾ അത് അംഗീകരിക്കുന്നില്ല. എന്നാൽ വയറിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായി അവൻ തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുത്തുന്നു. ഇത്തരം ഒരവസ്ഥ സംജാതമാകുന്ന തരത്തിലുള്ളതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമുക്ക് പന്നി, നായകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ മുതലായ ജീവികൾക്കും ഭൗതിക ആവശ്യങ്ങൾ നമ്മളെ പോലെ തന്നെ പ്രധാനമാണ് അല്ലെ. എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങൾക്കും എന്താണ്? അവർക്ക് സ്വയരക്ഷ വേണം, അതുപോലെ ഭക്ഷണം വേണം, എന്താണ് ആഹാര, നിദ്ര, ഭയം, മൈഥുനം. ഈ 4 കാര്യങ്ങളും എല്ലാ ജീവിവർഗങ്ങളിലുള്ളവരും ചെയ്യുന്നുണ്ട്. അവർക്കും ഒക്കെ അത് ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ അവർ ജീവിക്കുന്ന സിറ്റുവേഷൻ എന്താണ്? അത് മലിനമായ, കാരണം അവർക്ക് അവബോധമില്ല, അവർക്ക് അറിയില്ല അല്ലെ. അവർക്ക് ഡ്രസ്, ഏതെങ്കിലും ഒരു പട്ടിക്ക് ഡ്രസ് ഇട്ടില്ല പറഞ്ഞിട്ട് ആണോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഉണ്ടോ? പക്ഷെ നമുക്ക് അതുപോലെ നടക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ. അപ്പൊ അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഡിഫറെന്റ് ആണ്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഡിഫറെന്റ് ആണ്. അപ്പൊ ഒരു മനുഷ്യജന്മം, മൃഗത്തെക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു മനുഷ്യജന്മം കിട്ടിയിട്ട് ഒരു മൃഗത്തിന് തുല്യം ആ മൃഗം ചെയ്യുന്നത് മാത്രമേ ഞാനും ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? നമ്മളൊരു ആത്മഹന്താവാണ് അല്ലെ. നമുക്ക് ആ ഒരു ഉത്കൃഷ്ട ജന്മം കിട്ടി നമ്മൾ അതിനെ വേസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. മനുഷ്യന് എന്തുകൊണ്ടാണ് മൃഗങ്ങളെ അപേക്ഷിച്ച് ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ജീവിതം ലഭിച്ചത്? അതിന് ഒരു ഉദാഹരണമായിട്ട് ഇവിടെ പറയുകയാണ്. അപ്പൊ നമ്മള് സമൂഹത്തിൽ ഒരുപാട് ഡിഫറെന്റ് കാറ്റഗറി പൊസിഷൻസ് കാണാം അല്ലെ.
നമ്മളെ ഒരു വലിയ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു IAS ഓഫീസർ എന്ന് പറയുന്ന ഒരാള്, IAS ഓഫീസർ ആയിട്ടുള്ള ഒരാളുടെ ജീവിത സാഹചര്യവും താഴെ ഒരു ചുമട്ടുകാരനായിട്ടുള്ള ഒരാളുടെ ജീവിത സാഹചര്യം, അല്ലെങ്കിൽ ഒരു കൂലിപ്പണിക്കാരന്റെ ജീവിത സാഹചര്യം, ഇത് തമ്മിൽ ഡിഫറെന്റ് ആണ് അല്ലെ. ഒരു IAS ഓഫീസറിന്റെ ലൈഫ് സ്റ്റൈൽ എന്തായിരിക്കും? ടോട്ടലി ഡിഫറെന്റ് ആയിരിക്കും അല്ലെ. അപ്പൊ അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചാണ് അവർക്ക് ആ ഒരു ജീവിത സാഹചര്യം കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുപോലെ നമ്മൾ മൃഗങ്ങളിൽ നിന്ന് ഒരുപാട് ഉത്കൃഷ്ടരാണ് നമ്മളൊക്കെയും അല്ലെ. അപ്പൊ നമ്മുടെ ഇമ്പോർട്ടൻസ് ആ മൃഗത്തിന്റെ തലത്തിൽ തരം താഴ്ന്നതാവരുത് എന്നാണ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. വിശക്കുമ്പോൾ വയർ നിറയ്ക്കുക എന്ന വ്യാപാരത്തിൽ മാത്രം മുഴുകിക്കഴിയുന്ന മൃഗങ്ങളെക്കാൾ മനുഷ്യജന്മം സിദ്ധിച്ച ഒരാൾക്ക് ഉന്നതമായ ചുമതലകൾ നിർവഹിക്കാനുണ്ട്. എന്നിരിക്കെ ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിഷ്കൃത മൃഗമായ ഒരു ആധുനിക മനുഷ്യന്, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇന്നത്തെ മനുഷ്യരെ വിളിച്ചിരിക്കുന്നത് പരിഷ്കൃത മൃഗം, റോയൽ വേർഷൻ ഓഫ് ആനിമൽസ് എന്നാണ് ശില പ്രഭുപാത്ര പറഞ്ഞു തരാറ്. അങ്ങനെ പരിഷ്കൃത മൃഗമായ ഒരു ആധുനിക മനുഷ്യനെ സമീപിച്ച് ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ കുറിച്ച് സംസാരിക്കുമ്പോൾ അയാളത് അംഗീകരിക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ മനുഷ്യരോട് ആരോടെങ്കിലും ഇങ്ങനെയല്ല, ഈ ജീവിതമല്ല ജീവിക്കേണ്ടത്, ആത്മാവ് എന്നൊന്നുണ്ട്, അതിനെ കുറിച്ച് കൂടെ അറിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒട്ടും തന്നെ അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അത്തരത്തിലുള്ള ആളിനെയാണ് ആത്മഹന്താവ് എന്ന് പറയുന്നത്. എന്നാൽ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായി അവൻ തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുത്തപ്പെടുന്നു. ഇത്തരം ഒരവസ്ഥ സംജാതമാകുന്ന തരത്തിലുള്ളതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. അപ്പോ ഈ പ്രകൃതി നിയമത്തിന്റെ ക്രൂരതയ്ക്ക് ഇരയാവാൻ ആര് അർഹനാണ്? ഈ ആത്മഹന്താവായിട്ടുള്ള വ്യക്തി അർഹനാണ് അല്ലെ. ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിഷ്കൃതനായ മനുഷ്യൻ ആത്മസാക്ഷാത്കാരത്തെ അംഗീകരിക്കുന്നില്ല. എന്നാൽ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും അതിന് വിരുദ്ധമായി തൊഴിലില്ലായ്മ പ്രശ്നം അയാളെ ഭയപ്പെടുത്തുന്നു. കാരണം എന്തുകൊണ്ടാണ്? തൊഴിലില്ലായ്മ ഇല്ലെങ്കിൽ തൊഴിലില്ലായ്മ ഉണ്ടായാൽ വയറിനറിയില്ല, തൊഴിലില്ല. അപ്പൊ എന്താ സംഭവിക്കുക? വരുമാനം ഇല്ല. അപ്പോ വയറിനെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല. അതാണ് അയാളെ ഭയപ്പെടുത്തുന്നത് എന്ന് പറയുന്നു. ഇത് പ്രകൃതി നിയമത്തിന്റെ ക്രൂരതയാണ് എന്ന് പറയുന്നു. അടുത്ത പാരഗ്രാഫ് വന്ദന മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയല്ല മനുഷ്യജന്മം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്, മറിച്ച് ജീവിതത്തിന്റെ അത്യുന്നതമായ പരിപൂർണം നേടുന്നതിനാണ്. ആത്മജ്ഞാനത്തെപ്പറ്റി ജാഗരൂകാത്ത പക്ഷം നമുക്കിഷ്ടമില്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മെ നിർബന്ധിക്കും. ഭാരം നിറച്ച വണ്ടി വലിക്കുന്ന കഴുതകളെയും കാളകളെയും പോലെ മാനവ സമൂഹം ഈ യുഗത്തിൽ കഠിനാധ്വാനം ചെയ്യാൻ നിർബന്ധിതരാകുന്നു. മരണശേഷം അസുരന്മാരെ അയക്കുന്ന ചില മേഖലകളാണ് ഈശ്വരോപനിഷത്തിലെ ഈ ശ്ലോകം വെളിവാക്കുന്നത്. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായ ജീവവർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധനായി തീരുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ എന്താ പറയുന്നത്? കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടി എല്ലാ മനുഷ്യജന്മം നൽകപ്പെട്ടിട്ടുള്ളത്, മറിച്ച് ജീവിതത്തിൽ അത്യുന്നതമായ പരിപൂർണത നേടുന്നതിനാണ്. ഒരു മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത് ആഹാര, നിദ്ര, ഭയം, മൈഥുനം, ഈ 4 കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയല്ല അല്ലെ. അതാണെങ്കിൽ മൃഗജീവിതം ആയാലും കുഴപ്പമില്ല, അതിനാണ് ഏറ്റവും സൗകര്യം അല്ലെ. മൃഗജീവിതത്തിലാണ് ഒരു എന്താ പറയാ നാണോ മാനോ ഒന്നും ആവശ്യമില്ല നമുക്കപ്പോ ഇത് ഇഷ്ടം പോലെ ജീവിക്കാം, സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാം. നമുക്കൊക്കെ സ്വാതന്ത്ര്യം വേണം എന്നാണ് ആഗ്രഹം അല്ലെ. ആ സ്വാതന്ത്ര്യം നമുക്ക് ഏത് ജീവിതത്തിലാണ് ഏറ്റവും കൂടുതൽ കിട്ടുക? മനുഷ്യരെക്കാൾ കൂടുതൽ മൃഗജീവിതത്തിലാണ് കിട്ടുക. അപ്പൊ അങ്ങനെ ജീവിക്കാനല്ല നമ്മൾക്ക് മനുഷ്യജന്മം നൽകപ്പെട്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ആത്മജ്ഞാനത്തെ പറ്റി ജാഗരൂകമാകാത്ത പക്ഷം നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മളെ നിർബന്ധിക്കും. അപ്പൊ നമുക്ക് വെറുതെ സുഖിച്ചിരിക്കാനാണ് ഇഷ്ടം അല്ലെ, എങ്കിലും നമ്മൾ ഈ ഒരു ഭൗതികതയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ നിയമം നമ്മളെ വലയ്ക്കുക തന്നെ ചെയ്യും. അത് നമ്മളെ കഠിനാധ്വാനം ചെയ്യിപ്പിക്കും എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായ ജീവവർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതനായി തീരുകയും ചെയ്യുന്നു. ഇത് ഭഗവത്ഗീത 16-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ആസുരിയുമായിട്ടുള്ള ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ ഞാൻ വീണ്ടും വീണ്ടും ആസുരികമായ യോനികളിൽ കൊണ്ടുപോയി ഇടും അർജുന.
ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ അധപതിപ്പിക്കും ഞാൻ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു എന്താ പറയാ ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു മനുഷ്യ ശരീരം കിട്ടിയിട്ടും നമ്മള് അതിന്റെ ഒരു സാഹചര്യങ്ങളും ഉപയോഗിക്കാതെ ആത്മഹന്താവായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ, അല്ലെ, നമ്മൾക്ക് ഈ ഒരു ശരീരം മനുഷ്യ ശരീരമാണെങ്കിൽ അടുത്ത ഒരു മൃഗ ശരീരമാണ് പിന്നെ കിട്ടുക. വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനുള്ള ഒരു ശരീരത്തിലേക്കായിരിക്കും നമ്മൾ പോവുക. അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. നികൃഷ്ടമായ ജീവിവർഗത്തിൽ ജനിച്ച്, ഇപ്പോ വളരെ ചീത്ത പന്നി പോലെയുള്ള ജീവിവർഗങ്ങളിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതരായി തീരുകയും ചെയ്യുന്നു. അപ്പോ നമുക്കറിയാം കഴുതയൊക്കെ എന്താ ചെയ്യുന്നത്? ഇത്തിരി പുല്ല് മാത്രമേ അതിന് വേണ്ടതുള്ളൂ, എന്നിട്ട് പോലും അത് ചുമടെടുത്ത് താങ്ങി പിടിച്ച് കൊണ്ടുപോയി, അല്ലെ കുറച്ച് വൈക്കോല് കിട്ടാൻ വേണ്ടിയിട്ട് അത് അത്രയും കഠിനാധ്വാനം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ജീവിവർഗങ്ങളിലേക്ക് നമ്മളെ ഷിഫ്റ്റ് ചെയ്യും ഭഗവാൻ. നമ്മള് ഇത്രയും ഒരു സുന്ദരമായ ഒരു മനുഷ്യ ശരീരം കിട്ടിയിട്ടും നമ്മൾ ഭഗവാനെ ആശ്രയിക്കാനോ ഭഗവാന്റെ നാമം ജപിക്കാനോ ഭഗവാനെ സേവനം ചെയ്യാനോ താല്പര്യപ്പെടുന്നില്ല എങ്കില്. അടുത്തത് പ്രേമ മോഹൻ മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിൽ 6:41-43 പറഞ്ഞിരിക്കുന്നു, ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്ന ഒരാൾ താനും ഈശ്വരനുമായുള്ള ശാശ്വത ബന്ധം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നഷ്ടമില്ല. അത്തരക്കാർ സംസ്കാര സമ്പന്നരായ ബ്രാഹ്മണരുടെയോ വൈശ്യരുടെയോ ഗൃഹങ്ങളിൽ ശുചീനാം ശ്രീമതാം ഗേഹേ വന്നു പിറക്കാനിടവരുന്നു. ഇത് കാണിക്കുന്നത് എന്തെന്നാൽ ഈശ്വരനുമായുള്ള ബന്ധം സാക്ഷാത്കരിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു വ്യക്തിക്ക് തന്റെ പൂർവ്വജന്മത്തിലെ ആത്മാർത്ഥ പരിശ്രമം നിമിത്തം അടുത്ത ജന്മത്തിൽ ഉത്തമമായ അവസരം ലഭിക്കുന്നു എന്നതാണ്. പതനം നേരിട്ട ഒരു വ്യക്തിക്ക് പോലും മാന്യവും മഹനീയവുമായ കുടുംബത്തിൽ ജനിക്കാൻ യോഗ്യനാവുമ്പോൾ സാക്ഷാത്കാര ശ്രമം വിജയിച്ച ഒരാളുടെ അവസ്ഥ സങ്കല്പിക്കാൻ പോലും കഴിയുന്നതല്ല. ഈശ്വര സാക്ഷാത്കാരത്തിനു വേണ്ടി ശ്രമം തുടങ്ങുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് സമ്പന്നവും കുലീനവുമായ കുടുംബത്തിൽ ജനനം ഉറപ്പാക്കപ്പെടുന്നു. എന്നാൽ ശ്രമം നടത്താൻ പോലും മുതിരാതെ മോഹിതരായി ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും വൈദിക സാഹിത്യത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ അന്ധകാര നിബിഡമായ നരലോകത്തിൽ എത്തിച്ചേരുന്നു. അത്തരത്തിലുള്ള ഭൗതികാസുരന്മാർ ചിലപ്പോൾ മതത്തിന്റെ പരിവേഷം സ്വീകരിക്കാറുണ്ടെങ്കിലും അവരുടെ യഥാർത്ഥ ലക്ഷ്യം ഭൗതികോത്കർഷം തന്നെയാണ്. ഭഗവത്ഗീത 16, 17, 18 അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കുന്നുണ്ട്. ഇതിനർത്ഥം വഞ്ചനയുടെയും സ്വന്തം ധനശേഷിയുടെയും സ്വാധീനത്തിൽ അജ്ഞരായ ജനങ്ങളുടെ വോട്ടുകളിൽ കൂടി അധികാര സ്ഥാനത്തെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവർ മഹാന്മാരായി മുദ്രകുത്തപ്പെടുന്നത് എന്നാണ്. അത്തരം അസുരന്മാർ ആത്മസാക്ഷാത്കാരത്തിന്റെയും ഈശാവാസ്യജ്ഞാനത്തിന്റെയും അഭാവത്തിൽ ഏറ്റവും അന്ധകാരപൂർണമായ പ്രഭാവത്തിൽ ഏറ്റവും അന്ധകാരപൂർണമായ പ്രദേശങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യുന്നു. ഇതിന്റെ ചുരുക്കമെന്തെന്നാൽ മനുഷ്യജന്മം കേവലം സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മാത്രമുള്ളതല്ല, മറിച്ച് പ്രകൃതി നിയമങ്ങൾ നമുക്ക് മേൽ ഏൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ളത് കൂടിയാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ എന്താ പറയുന്നത്? ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ട് അത് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത്തരക്കാർക്ക് ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം ലഭിക്കുന്നു. അപ്പോ നമ്മൾ ഒരു വേള നമ്മള് ഭക്തിയുത സേവനം ചെയ്യുന്നു, പക്ഷെ നമുക്കതൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാനോ ഭംഗിയായിട്ട് പര്യവസാനിപ്പിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. അതായത് നമ്മളൊക്കെ ഏത് ജീവിത സാഹചര്യങ്ങളിലാണ്? ഈ ഭൗതികമായ സാഹചര്യങ്ങളിലാണ് ഉള്ളത്, അല്ലെ? അപ്പൊ നമ്മള് ചിലപ്പോ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ വീട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെ? അപ്പൊ അത് എങ്ങാനും നമുക്ക് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നീട് നമ്മളെ വീണ്ടും നല്ല ഒരു ഉത്കൃഷ്ടമായ ഒരു കുടുംബത്തിൽ നമ്മളെ ജന്മം തരുന്ന ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, അല്ലെ? 41-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അതിനകത്ത് ശുചീന, അതായത് 41-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, നമ്മള് പൂർത്തീകരിച്ചിട്ടില്ല, ഭക്തിയുടെ സേവനം ചെയ്തിട്ട് പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മള് ഉത്കൃഷ്ടരായിട്ടുള്ള, അതായത് ഭക്തന്മാരുടെ അല്ലെങ്കിൽ വൈഷ്ണവരുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ വൈശ്യരുടെ, അല്ലെ? ഇവിടെ പറയുന്നത് വൈശ്യരുടെയോ ശുചീനാം ശ്രീമതാം ഗേഹി എന്നാണ് പറയുന്നത്. അതായത് ഭക്തി ചെയ്യാൻ അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ ഭഗവാൻ ഷിഫ്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. എന്നാൽ ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടിയുമായി
അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നരകത്തിലെത്തുന്നു. അപ്പോ നമുക്ക് എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങി കിട്ടിയിട്ടും ഒട്ടും പരിശ്രമിക്കുക പോലും ചെയ്യാതെ അങ്ങനെ മായാമോഹിതരായിട്ട് ഭൗതിക സന്തുഷ്ടി മാത്രം അല്ലെ, ഇന്ദ്രിയ സംതൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അതിനോട് അത്യാർത്തി കാണിക്കുന്ന ആളുകളെ അന്ധകാര നിബിഡമായ നരകത്തിലേക്ക് ഭഗവാൻ എത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കുന്നുണ്ട്. അവിടെ ഭഗവാൻ ആത്മസംഭാവിത എന്നാണ് അവരെ ഉപയോഗിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകളെ, അതായത് ആത്മാവിനെ മനസ്സിലാക്കാതെ വെറും ഭൗതികമായി മാത്രം ചെയ്യുന്ന ആളുകളെ ഉദ്ദേശിച്ചാണ് ഭഗവാൻ ആത്മസംഭാവിത എന്ന് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യജന്മം കേവലം സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മാത്രം ഉള്ളതല്ല. പ്രകൃതി നിയമങ്ങൾ നമുക്കുമേൽ ഏൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ളത് കൂടിയാണ്. അപ്പോ നമുക്ക് വെറുതെ അല്ലേ, എന്താ പറയാ, പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഉള്ളതല്ല ഈ ഒരു മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഭൗതിക പ്രകൃതി ഇങ്ങനെയൊക്കെ നമ്മളോട് പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ എന്തുകൊണ്ടാണ് അനുഭവിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ആത്മാവിന്റെ പ്രശ്നത്തെ കൂടി പരിഹരിക്കാൻ വേണ്ടിയിട്ട്, എല്ലാ ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കണമെങ്കിൽ എന്താ ഒരേ ഒരു മാർഗം? നമ്മൾ ഈ ശരീരബോധത്തിൽ നിന്ന് പുറത്തു കടക്കണം അല്ലെ. ഈ ഭൗതിക പ്രകൃതി ദുഃഖാലയം അശാശ്വതം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ടോളറേറ്റ് ചെയ്യാതെ വേറെ നിവൃത്തിയില്ല അല്ലെ. അതാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. നമ്മൾ ഇതൊക്കെ ടോളറേറ്റ് ചെയ്തേ മതിയാവുള്ളൂ. ഇവിടെയാണ് നമുക്ക് ജീവിക്കേണ്ടതെങ്കിൽ നമ്മൾ ഇത് ടോളറേറ്റ് ചെയ്ത് തന്നെ ആവണം. അപ്പൊ ഇത് ടോളറേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്താൽ നമുക്ക് എന്താണ്? പിന്നീട് ഒരു ആധ്യാത്മികമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയമായ ശരീരം നമുക്ക് ലഭിക്കും, ഒരു ഉത്കൃഷ്ടമായിട്ടുള്ള ശരീരം നമുക്ക് ലഭിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ആരാണ് ആത്മഹന്താവ്? ഈ ശ്ലോകത്തിൽ എന്താണ് നമ്മൾ പഠിച്ചത്? എന്താണ്? മൂന്നാമത്തെ ശ്ലോകത്തില് ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാകൂ. അതായത് ആരാണോ ആത്മാവിനെ മനസ്സിലാക്കാതെ ഈ ശരീരബോധത്തിൽ മാത്രം നിന്നുകൊണ്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യാതിരിക്കുന്നത്, ഒട്ടും ഭഗവാനെ ആശ്രയിക്കുകയോ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയോ ചെയ്യാതിരിക്കുന്നത്, ആ വ്യക്തി അസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിലേക്ക് എത്തിച്ചേരും എന്നാണ് ഈ ശ്ലോകത്തില് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഈ ഒരു ശ്ലോകത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇതുവരെ എടുത്ത ശ്ലോകങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. സമയമുണ്ട് നമുക്ക്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? അതായത് ഈ അജ്ഞാനവും അന്ധകാരവും നിറഞ്ഞ ലോകം എന്ന് പറയുമ്പോ ഏതാ വരിക? അജ്ഞാനവും അന്ധകാരവും നിറഞ്ഞ ലോകം എന്ന് പറഞ്ഞാൽ മൃഗജീവിതം തന്നെയല്ലേ മാതാജി? ഇത് രണ്ടും മൃഗജീവിതത്തിലല്ലേ ഉള്ളത്. ജ്ഞാനം ഇല്ലാതിരിക്കുക, ഞാൻ ആരാണെന്ന് അറിയാതിരിക്കില്ല. എന്താണ് ജ്ഞാനം എന്നുള്ളത് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചില്ലേ? അന്ധകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശം ഇല്ലാതിരിക്കുന്നിടത്താണ് അന്ധകാരം അല്ലെ. ഈ അജ്ഞത തന്നെയാണ്, നമ്മുടെ അവിദ്യയാണ് അന്ധകാരം എന്ന് പറയുന്നത്. വിദ്യയാണ് പ്രകാശം. അജ്ഞാനവും അന്ധകാരവും നരകീയ ലോകങ്ങളിലേക്ക് ആകാം, അല്ലെങ്കിൽ മൃഗീയ ജീവിതത്തിലേക്കാവാം. ഹരേ കൃഷ്ണ മാതാജി. നരകം എന്ന് പറയില്ലേ മാതാജി? അതെ, നരകമുണ്ട്. അതുപോലെ മൃഗജീവിതത്തിലേക്കും ആവാം. ഇവിടെ രണ്ടും ആവും. നരകമുണ്ട്. നമ്മൾ 28 വിധം നരകങ്ങൾ പറയുന്നുണ്ട് ഭാഗവതത്തില്. അപ്പൊ നരകത്തിലേക്കാവാം, അല്ലെങ്കിൽ മൃഗജീവിതത്തിലേക്കാവാം. ഇനി ഇവൻ മനുഷ്യ ശരീരം കിട്ടി തന്നെ നമുക്ക് ഇതുപോലെയുള്ള അത്രയും ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. നമ്മൾക്ക് എങ്ങോട്ട് അത്തരത്തിലുള്ളതും നരകീയ ജീവിതം തന്നെയല്ലേ. നമുക്ക് ഏതും ആവാം, ഏത് സിറ്റുവേഷനിൽ ഭഗവാൻ മാത്രമേ അറിയുള്ളൂ, നമുക്കറിയില്ല മാതാജി. അജ്ഞാനവും അന്ധകാരവും നിറഞ്ഞെന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? അസുരവും അന്ധകാരവും അജ്ഞാനവും ഇങ്ങനെയുള്ള ലോകത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നേ മതി. അവിടെ നമ്മൾ എന്താണ്? സഫറിങ് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ഇത്തിരി പോലും ആശ്വാസം പോലും അവിടെ ഉണ്ടാവില്ല എന്നർത്ഥം. എങ്ങനെയാവാം? അത് നരകത്തിലാവാം, മൃഗജീവിതത്തിലാകാം, അല്ലെങ്കിൽ വേറെ
തീരെ താഴ്ന്ന കുടുംബത്തിലെ ഒരു അതായത് അത്രയും ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളൊക്കെ നമുക്ക് തന്നെ അറിയാം അല്ലെ, കുറെ നമുക്ക് തന്നെ അറിയാൻ പറ്റും. ഒരു തരത്തിലും എന്താ പറയാ സന്തോഷം ഇല്ലാത്ത ഒരു ജീവിതം ഉണ്ടാവുന്ന എത്രയോ വൃത്തിയൊന്നും ഇല്ലാണ്ട് നടക്കണേ എന്തുണ്ടാവും മാതാജി? വൃത്തിയും ഇതൊന്നും ഇല്ലാണ്ട് നടക്കണ അങ്ങനെ ഏതും ആവാം. കീറി പറഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഭിക്ഷയ്ക്ക് നടക്കണ പോലെയൊക്കെ അതാണ്.